ഓ ഗായ്സ്, അങ്ങനെ കുറെ കാലത്തിന് ശേഷം നമ്മളുടെ ക്യാമറ തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ ഇന്ന് പോയിട്ട് ക്യാമറ അങ്ങോട്ട് വാങ്ങി. നല്ല രസമുണ്ട് ഗൈസ്, മൊത്തം റെഡിയാക്കി. ഇത് നമ്മുടെ ക്യാമറയിലേക്ക് ഏകദേശം 14 രൂപ. സോ അത് കൊടുത്താലും നമുക്ക് ക്യാമ കിട്ടി. അതുകൊണ്ട് അതിന്റെ സന്തോഷത്തില് ക്യാമ കിട്ടി സന്തോഷത്താക്കണം ഞാൻ എന്നും ഓർഡർ ചെയ്തൊരു ടാറ്റു ഗൈസ്. ഇതാണ് സാധനം കണ്ടത്, ഇതാണ് നമ്മുടെ ടാറ്റു. നല്ല അടിപൊളി പെർഫെക്ഷൻ ലുക്കുള്ള സാധനം കേട്ടോ. സംഭവം നിങ്ങൾ വിചാരിച്ച മറ്റേ ഒരു ഫേക്ക് ടാറ്റു ആണ്. നമുക്കിത് പോയി അടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മള് മേലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് ആക്കി കഴിഞ്ഞാൽ പോട്ടെ. പക്ഷെ ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് ഇമ്മനി അനിയത്തിനൊക്കെ ജസ്റ്റ് പറ്റിക്കാൻ പോവാണ്. ഞാൻ ശരിക്കും ടാറ്റു അടിച്ചെന്ന് പറഞ്ഞിട്ട്, ഞാനെങ്ങാനും ടാറ്റു അടിച്ചാൽ എന്നെ വീട്ടിൽ നിന്നല്ല എന്നെ നാട്ടിൽ നിന്ന് ഇമ്മ പറത്തിക്കും. സോ അത്രയ്ക്ക് ദേഷ്യമാണ് ഉമ്മക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാധനം ജസ്റ്റ് കൈമേൽ അടിക്കാൻ പോവാണ്. അപ്പൊ അവരുടെ എക്സ്പ്രഷൻ ഒക്കെ എങ്ങനെയായിരിക്കും, എന്തായിരിക്കും അവരുടെ പ്രതികരണം എന്നൊക്കെ പിടിക്കുക. അപ്പൊ ഫേക്ക് ടാറ്റു പ്രാങ്ക് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മളെ ചെടികളെല്ലാം ഇത് വരിവരിയായിട്ട് ഇട്ടോ അങ്ങോട്ട് എടുത്ത് വെച്ച് പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട് ഗൈസ്. ഗൈസ് നമ്മളെ ക്യാമറന്റെ കേടായ സാധനം ആട്ടത് അവരെനിക്ക് തന്നതാണ്. കണ്ടില്ല, എന്റെ മെമ്മറി കാർഡ് ഇവിടെ ഇട്ടപ്പോഴാണ് മെമ്മറി കാർഡ് അടിച്ചു പോയതല്ല, ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ ക്യാമറന്റെ ആ ഒരു ടോപ്പ്, ക്യാമറ ഇങ്ങനെ ക്യാനോൺ ചെയ്തുള്ള സാധനം അതുപോലെ തന്നെ ഇതാക്കണം. ഇവിടെ ഈ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ മാറ്റി പുതിയതാക്കി. ഗൈസ്, അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ജസ്റ്റ് എവിടെയാണ് ഒട്ടിക്കുന്നത് അവിടെ ഇങ്ങനെ ഒട്ടിക്കുക, പറിച്ചിട്ട് ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം വെള്ളം ഒരു 5-6 മിനിറ്റ് വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് നിൽക്കണം. അതുകൊണ്ട് തന്നെ നെഞ്ചത്തും പുറത്തും നമുക്ക് എന്തായാലും ഒട്ടിക്കാൻ. സോ ഞാൻ ജസ്റ്റ് കൈയിൻ്റെ ഇവിടെ അല്ലെങ്കിൽ ആ ഭാഗത്തിട്ട് നമുക്ക് ആക്കാൻ വിചാരിച്ചു. അതുകൊണ്ട് എനിക്ക് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്തത്. ഒരു 5 മിനിറ്റ് വെള്ളം ഇങ്ങനെ ഒഴിക്കണം എന്നാണ് പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾക്ക് അതിന്റെ ബാക്കിലൂടെ കൊടുത്തു. പിന്നെ ഇതിൽ വേറെയും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് എല്ലാ മെത്തേഡും ചെയ്തു നോക്കാം. അപ്പോൾ നമുക്ക് തന്നെ ജസ്റ്റ് കട്ടാണ്, കാരണം എന്റെ കൈ വളരെ ചെറുതായത് കൊണ്ട് നമുക്ക് ഇത്രക്കും വേണ്ട. ജസ്റ്റ് ആ ടീഷർട്ടൊക്കെ മാറ്റി, വേറെ ഒന്നല്ല, ഞാൻ കൈയിന്റെ ഇവിടെ അടിക്കാന്ന് വിചാരിച്ചത്. നമുക്ക് കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണും. അത് നല്ല തടിയുണ്ട് കേസ്. എനിക്കാണ് ഓർ മസിലൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധനം ഫിറ്റ് ആവാറില്ല. ഈ ഒരു സാധനം നമുക്ക് ഇതാക്കണം ഇവിടെ, നമുക്ക് ഇതാക്കണം ഇവിടെ ഇങ്ങനെ വെക്കണം. ഓക്കെ, കറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഒട്ടിക്കണം. അതാണ് എന്റെ പ്ലാന്. വർക്കൗട്ട് ആവുമെന്ന് അറിയത്തില്ല. ഇപ്പോഴാണ് തോന്നുന്നത് കുറച്ചുകൂടി കൈയൊക്കെ വേണമായിരുന്നു. ചെറുതായി പോയിട്ടൊന്നും ഒട്ടിക്കാൻ കഴിയുന്നില്ല. കുറച്ചെല്ലാം ചെറുത് ഓർഡർ ചെയ്താലും മതിയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, വേറെ ഒന്നുമില്ല. ഈ സാധനം പ്ലാസ്റ്റിക് നല്ല ഊരി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒട്ടിച്ച് വെച്ച് കുറച്ച് തണുത്ത വെള്ളം ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചാൽ മതി. തണുത്തല്ല, പച്ചവെള്ളം വെച്ചാൽ മതി. ഇതാണ് സംഭവം. ഇതിങ്ങനെ പറിക്കണം, എന്നിട്ടാണ് ഒട്ടിക്കണം. ഓക്കെ, ഓ ഇതിന്റെ മുകളിലല്ല, കണ്ടില്ലേ, ഈ പേപ്പറിന്റെ മുകളിലാട്ടോ. പേപ്പറാണ് അപ്പം കൈമേൽ ഒട്ടിക്കേണ്ടി. ഓക്കെ, ഓപ്സ്, ഹോളി സ്മോക്ക് ഗൈസ്, ഞാൻ എന്താ കൈയിന്റെ ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇത് പണി പാളിപ്പോകാൻ എല്ലാ ചാൻസസും ഞാൻ കാണുന്നുണ്ട്. വേറെ ഒന്നല്ല, ഇറ്റ്സ് ടു ടഫ്. ചീറ്റിപ്പോവാൻ ചാൻസ് ഉണ്ടോ? ചീറ്റിപ്പോവാ, കൈ അടക്കാൻ കഴിയില്ല. ചെറുതായിട്ട് ചീറ്റിപ്പോയെന്ന് തോന്നുന്നു ഗൈസ്. ഓ ഗൈസ്, ലുക്ക് അറ്റ് ദിസ് ഗൈസ്. എൻ്റെ അമ്മ, എന്നാ ഒരു ഒറിജിനാലിറ്റി വേറെ തന്നെ ലെവലായിട്ടോ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇത് വെച്ചിട്ടാണ് ബാക്കി കലാപരിപാടി. ചെറുതായിട്ട് അവിടെ ഇവിടെ ചീറ്റി പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലണ്ടല്ലേ, ചെറുതായിട്ട് ചീറ്റി പോയിട്ടുണ്ടെങ്കിലും വേറെ വലിയ വിഷയമൊന്നുമില്ല. ഇപ്പം പക്ക ഒരു ഓക്കെ, കൈ പൊക്കുമ്പോൾ ഭയങ്കര ഇതാണ് സീനാട്ടോ. അവിടെ കൊടുത്തോണ്ട് ഇപ്പം നല്ലോണം കണ്ടോളി. ഞാൻ ജസ്റ്റ് ഇവിടെ വെച്ചതാണ് ക്യാമറ, കണ്ടില്ലേ, ഹോളി സ്മോക്ക് ആയി. സോ അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇവിടെ അവിടെ ഇവിടെ പറഞ്ഞു പോന്നിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഷർട്ടും കൂടെ ഇടാം. ഓക്കെ, എന്താ ചെയ്യാനാണ് കേസ്. ടാറ്റൊക്കെ അടിച്ച് പെയിൻഫുൾ ഇല്ലാത്ത ടാറ്റു, പെയിൻ ഇല്ലാത്ത ടാറ്റു കേസ്. ഓക്കെ, ലാസി കാക്കന്റെ ടാറ്റു കണ്ടോ? കാക്കന്റെ ടാറ്റു കണ്ടോ ലാസി? ഓയ് ലാസി ടാറ്റു. സോ ഇറ്റ്സ് ടൈം ടു പ്രാങ്ക് ഗൈസ്. ഓക്കെ, ഡ്യൂഡി ഉമ്മയ്ക്ക് താഴത്ത് എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവും. ഞാൻ പോയി നോക്കട്ടെ, എന്നിട്ട് ജസ്റ്റ് ഈ സാധനം കേസ്. കേസ് ഇപ്പം എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ, ഞാൻ പുറത്തുനിന്ന് വരുന്ന മാതിരി അടിച്ചാൽ ടാറ്റു സെറ്റ് ആക്കിയിട്ട് പുറത്തുനിന്ന് വരുന്ന മാതിരിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ എവിടെയാണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാൻ താഴോട്ട് പോകുന്നപ്പോഴും ആരും കണ്ടില്ല. എനിക്ക് ഒന്ന് ഉമ്മൻ്റെ റൂമിലിട്ടാണ് തോന്നുന്നത്. ഫ്യൂ മൊമെന്റ്സ് ലേറ്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല മാറി ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് വന്ന് ഞാൻ നെല്ലൊന്ന് ബെല്ല് ചെയ്ത് നോക്കാം. സംഭവം ഇങ്ങനത്തെ ഒരു ടാറ്റു അടിക്കാൻ കുറേ ടൈം എടുക്കും. പക്ഷെ ഇവർക്കത് അറിയില്ലല്ലോ. കുഞ്ഞു, എന്റെ മോളെ, മുമ്പില് ലെൻസൊക്കെ വേറെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല രസമല്ലേ? വേറെ വെറൈറ്റി സാധനം. പറയട്ടെ, ഞാൻ പറയട്ടെ. ഏറ്റവും വലിയ കോമഡി എന്താ പറയുക, എനിക്ക് ഇതല്ല സർപ്രൈസ്, വേറെ സർപ്രൈസ് ഉണ്ട്. ഞങ്ങളെ ആണ്. അപ്പൊ ഇത് റിയൽ സർപ്രൈസ് ഇസ്കാം. അങ്ങോട്ട് നടക്കി കാണിച്ചരാ. എവിടുന്ന് വാ, അങ്ങോട്ടോ അല്ലാണ്ട് ഇങ്ങോട്ട് വാ, ഇവിടുന്ന് കാണിച്ചരാ. ഇങ്ങോട്ട് വാ. സർപ്രൈസ് കണ്ടോ സർപ്രൈസ് കണ്ടോ? അതല്ല
അതൊന്നല്ല. ശരിക്കും എന്നെ നോക്കിയാ ഫേസിലൊക്കെ നോക്കിയാ ശരിക്കും അതല്ല വേറൊന്ന് ശരിക്കും നോക്കിയാ കളറ് അല്ല അതുമല്ല ശരിക്കും ഇങ്ങനെ കൈമലൊക്കെ നോക്കിയാ പൊന്തിച്ചോക്ക് നോക്ക്. കൊറേ കാലത്തിന് ആഗ്രഹമായിരുന്നു ഒരു ടാറ്റ അടിക്കണത്, പക്ഷെ ഞാൻ അങ്ങ് അടിച്ചു ഗൈസ്. നോക്കണേ, ഞാൻ എല്ലാവർക്കും കാണിച്ചെടുത്തു, നീ മാത്രമേ കാണാനുള്ളൂ. ആ തുറക്ക് എങ്ങനെയുണ്ട്? സെറ്റായില്ലേ? പിന്നല്ലേ ഈ ടാറ്റു അതല്ല, ഇതിന്റെ മുകളിലല്ലേ കുറച്ച് സാധനങ്ങളുണ്ട്, അത് 2-3 ദിവസം കഴിഞ്ഞാൽ റെഡി ആവത്തുള്ളൂ. ഓക്കെ എന്താണ് എന്നോടൊന്നും ചോദിച്ചില്ലല്ലോ. എന്ത് സീന്? പിന്നെ ഇത്രയും പൈസ കൊടുത്ത് ടാറ്റു അതിന്റെ കയ്യാടെ വരുന്നുണ്ട്. സെറ്റായി നോക്ക്. കരടി ആണ്, കരടിയല്ല ചിമ്പാൻസി. ചുളിവുണ്ടാവും പക്ഷെ എന്തിനല്ല തല്ലുന്നത്? മൂക്ക് പോയോ? ഓ ഗൈസ്, മൂക്ക് പോയി പിടിച്ച് അല്ലേ? നല്ല കറ കറക്റ്റ് ആയില്ലേ? അത് വേറെ ഒട്ടിച്ചതാണ്, പക്ഷെ അത് വേറൊരു കെമിക്കൽ സാധനമാണ്. ഞാൻ നീ ശരിക്കും ടാറ്റ അത് ഇത്ര വലിയ ടാറ്റ അല്ല ഇവൾക്കറിയാം കുറച്ച് ദിവസം എടുക്ക ഭയങ്കര ബിസി പുറത്താണ് കാണാനില്ല ആളെ. സാധനം സെറ്റ് ആയില്ലേ? നമുക്ക് എന്താ ഫംഗ്ഷൻസിനൊക്കെ പോണെങ്കിൽ അടിക്കാം. പക്ഷെ സാധനം സെറ്റ് അല്ലേ? ഞാൻ തൽക്കാലം ഉമ്മനെ കാണിച്ചു കൊടുക്കണ്ടല്ലോ. കണ്ടല്ലോ വേണോ? ഉമ്മനെ പ്രാങ്ക് ചെയ്യണോ? വേറെ ഉമ്മനെ പ്രാങ്ക് ചെയ്ത് സീരിയസ് ആയിട്ട് എടുത്ത് ആദ്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. ഫുഡൊക്കെ ക്യാൻസൽ ആയിപ്പോ അതാണ് പേടി. പിന്നെ ക്ലിപ്പ് ഒന്നും ഇടാനും സമ്മതിക്കത്തില്ല, അങ്ങനത്തെ ഒരു വൃത്തിയുടെ സ്വഭാവം ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ സാധനം സെറ്റല്ലേ? ഇഷ്ടപ്പെട്ടില്ല? പിന്നെ നിങ്ങൾക്ക് ഈ സാധനം വാങ്ങണമെങ്കിൽ ഞാൻ ആമസോണിന്റെ ലിങ്ക് താഴ്ത്തി കൊടുക്കാം, അപ്പൊ നിങ്ങൾക്ക് വേണേ വാങ്ങാം. അല്ലെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, വീഡിയോ തുടങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ബട്ടൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്താൽ കുറച്ച് ചെറുതായിട്ട് കുറച്ച് കിട്ടുന്നില്ല. കിട്ടും ഓയിലാക്കാൻ പറഞ്ഞു. ഓയിലാക്കിയാ കിട്ടും, ഓയിലാക്കിയാ കിട്ടും. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റുവിന്റെ ലിങ്ക് വേണമെങ്കിൽ സൈഡിൽ കൊടുക്കാം. ബട്ടർഫ്ലൈ വേണമെങ്കിൽ. ബൈ.